ഇതുപോലെ ഹിക്കപ്സ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇതിന് നമ്മൾ സാധാരണയായിട്ട് എക്കിള് എന്നൊക്കെയാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണ് ഈ ഒരു ഹിക്കപ്സിൻ്റെ റീസൺ? അതായത് നമ്മുടെ റെസ്പിറേഷനെ സഹായിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ബ്രീത്തിങ്ങിനെ സഹായിക്കുന്ന ഒരു മസിൽ ഉണ്ട്, അതാണ് ഡയഫ്രം. അപ്പോൾ ഈ ഡയഫ്രം മസിൽ പല കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് കൺട്രോൾ ഇല്ലാതെ തന്നെ ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഡയഫ്രം മസിൽ ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് താഴേക്ക് ഇങ്ങനെ വലിയാണ്. അപ്പോൾ ആ വലിവ് കാരണം നമ്മൾ വളരെ സ്പീഡിൽ എയർ എടുക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ സ്പീഡിൽ നമ്മൾ എയർ ഇൻടേക്ക് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ വോക്കൽ കോഡ്സ് പെട്ടെന്ന് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ആ ക്ലോഷറിൻ്റെ സൗണ്ടാണ് നമ്മൾ എന്ന് പറയുന്ന സൗണ്ടായിട്ട് കേൾക്കുന്നത്. അപ്പം ഈ ഒരു ഡയഫ്രത്തിൻ്റെ സഡൻ കോൺട്രാക്ഷൻ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ചിലപ്പോൾ നമ്മൾ സ്പീഡിൽ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട്, ചിലപ്പോൾ നമ്മൾ സ്പീഡിൽ വെള്ളം കുടിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഓവർ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട്, ചിലപ്പോൾ നമ്മൾ സ്ട്രെസ്ഡ് ആകുമ്പോൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഈ ഡയഫ്രം മസിലിൽ സഡൻ കോൺട്രാക്ഷൻ ഉണ്ടാവാറുണ്ട്. സോ ഹിക്കപ്സിൻ്റെ റീസൺ ക്ലിയർ ആയെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാം.